ഹായ് ഫ്രണ്ട്സ്, ഫോർ ഷൈനിങ് ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഇൻഡോറിൽ നല്ല പച്ചപ്പിൽ വളരുന്ന, ക്ലൈംബിംഗ് ആയിട്ട് വളർത്താൻ പറ്റുന്ന, ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റിനെയാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള ലീഫുകളാണ് ഇവയ്ക്ക്, നിറച്ചും ഹോളുകളുള്ള. നമ്മുടെ ഇൻഡോറിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് വെക്കുകയാണെങ്കിൽ നല്ല കവറിങ് ആയിട്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്താൻ പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മോൺസ്ട്ര അഡൻസോണി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിനെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. ഇത് വളർത്തുന്ന രീതിയും ഇതിൻ്റെ കെയറിങ്ങും ഇതിൻ്റെ പ്രൊപ്പഗേഷനും എല്ലാം തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 3 മാസങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ചെറിയൊരു കട്ടിങ്സ് കിട്ടിയ കഥയാണ്. ചെറിയൊരു കട്ടിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലീഫും ഒരു ചെറിയ റൂട്ടൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് കട്ടിങ്സ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് വളർത്തിയത്, 3 മാസം കൊണ്ട് ഇങ്ങനെ ആക്കി എടുത്തതെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് കട്ടിങ്സ് കിട്ടിയപ്പോൾ ഞാനിത് സാധാ നോർമൽ മണ്ണും മണലും ഒരു ചെറിയ പോട്ടിലാക്കിയിട്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിന് വേര് പിടിച്ചതിന് ശേഷമാണ് പോട്ടിൻ മിക്സൊക്കെ കൊടുത്തിട്ട് ഞാനിത് വലിയ പോട്ടിലേക്ക് നട്ടത്. അപ്പോൾ ഞാനിത് നട്ടപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തതെന്നും ഇത് പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വന്നത് എങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കട്ടിങ്സ് ചെറുത് എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ കളയരുത് കേട്ടോ. നല്ലൊരു ഡിമാൻഡായിട്ടുള്ളൊരു ചെടിയാണ്. നമ്മുടെ ഇൻഡോറൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. നിറച്ചും ലീഫിലൊക്കെ ഹോളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി എന്ന് പറയാനായിട്ട് അത് തന്നെയാണ് കേട്ടോ. നല്ല ഗ്രീൻ കളറും ഉണ്ട്, എന്നാൽ ഈ ലീഫിലൊക്കെ നിറച്ചും ഹോളുകളും ഉണ്ട്. എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇത്രയും വലുതാക്കി എടുത്തതെന്ന് വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഈ മോൺസ്ട്ര പ്ലാന്റ് ഞാൻ വളർത്താൻ തുടങ്ങിയിട്ട് 3 മാസമായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിത് 1 മാസത്തോളം ചെറിയ പോട്ടിൽ സാധാ മണ്ണും മണലും വെച്ചിട്ട് വേര് പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വേര് പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വലിയ പോട്ടിലോട്ട് മാറ്റി നട്ടത്. വലിയ പോട്ടിലോട്ട് ഇപ്പം മാറ്റി നട്ടിട്ട് 2 മാസമായി, ചെറിയ പോട്ടിൽ 1 മാസം. അങ്ങനെ ടോട്ടൽ 3 മാസം കൊണ്ടാണ് ഇത് ഇത്രയും വലുതായിട്ടുള്ളത്. നമുക്കിതിൻ്റെ കട്ടിങ്സ് എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ ആദ്യം ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയാനായിട്ട് ഇത് കുറച്ച് മണ്ണും മണലും മാത്രം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ചുമ്മാ കുത്തി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയൊരു കട്ടിങ്സാണ് എനിക്ക് കിട്ടിയത്. അത്രയ്ക്ക് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു ഒരു ലീഫും ചെറിയൊരു റൂട്ടൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കട്ടിങ്സ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു പ്ലാന്റാക്കി മാറ്റിയത്. അപ്പോൾ നമ്മളിത് ആദ്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരൊന്ന് പിടിപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കട്ടിങ്സ് ആ റൂട്ട് മുങ്ങി കിടക്കാൻ പാകത്തിന് ഒരു പോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അതിനകത്ത് മുക്കി വെക്കുകയാണെങ്കിലും റൂട്ട് വന്നോളും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നല്ല സ്പീഡപ്പായിട്ട് ഇത് വളർന്നു വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണും മണലിലും ആ കട്ടിങ്സ് വെച്ച് കൊടുത്ത് റൂട്ട് വന്നിട്ട് ഞാനിത് വേറൊരു പോട്ടിലേക്ക് നല്ലൊരു പോട്ടിൻ മിക്സ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇത് നട്ടപ്പോഴാണ് കേട്ടോ ഇതുപോലെ തന്നെ വലുതായിട്ട് വന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടതിന് ശേഷം ഒരിക്കലും വെയിൽ കൊള്ളിക്കരുത് കേട്ടോ. വെയിൽ കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. ചെറിയ ബ്രൈറ്റ് ലൈറ്റൊക്കെ കിട്ടുന്ന ഏരിയയിൽ തന്നെ ഇത് വെച്ച് വളർത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിന് നന കൊടുക്കുന്നത് 5 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 4 അല്ലെങ്കിൽ 5 ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ലീഫും അതിൻ്റെ മോൾവശവും റൂട്ടും എല്ലാം നനയാൻ പാകത്തിന് നല്ലപോലെ കുളിപ്പിച്ച് തന്നെ വെള്ളം കൊടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു 4-5 ദിവസത്തേക്ക് വെള്ളം കൊടുക്കേ വേണ്ട. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും പെട്ടെന്ന് തന്നെ വലുതാവാനും ലീഫുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വലുതാവാനായിട്ട് ഞാനിവിടെ ഒരു സീക്രട്ട് വളം ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ വേസ്റ്റാക്കി കളയുന്ന മുട്ടയുടെ തോടുണ്ടല്ലോ, ഈ തോട് നമ്മൾ ഡെയിലി കിട്ടുന്നത് ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു പോട്ടിലോ എടുത്ത് കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് 1 ടീസ്പൂൺ അങ്ങ് അതിൻ്റെ ചുവടിൽ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ട് വളമൊക്കെ മേടിച്ചിട്ട് ഈ ചെടിയുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്ത് ഈ ചെടി വലുതാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊക്കെ ചുമ്മാ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ മുട്ടയുടെ തോട് മതി ഇതൊക്കെ ഒന്ന് വലുതാക്കി എടുക്കാനായിട്ട്. അപ്പം നല്ല രീതിയിൽ ഇത് ആർത്ത് തന്നെ വളർന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ബുഷായിട്ട് തന്നെ വളർന്നോളും. നല്ലപോലെ ലീഫ് വന്നോളും, റൂട്ട് വന്നോളും.
എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. നമ്മൾ ഈ മുട്ടയുടെ തോട് പൗഡർ ഫോമിൽ ഒന്ന് പൊടിച്ചിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരു മാസമോ രണ്ട് മാസമോ കൂടുമ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ, നിറച്ചും തന്നെ ഇതിന് ലീഫുകൾ വന്നോളൂ. ഇനി ഞാൻ ഈ പ്ലാന്റ് നട്ട നടീൽ രീതി ഒന്ന് പറയാം. ഇതിന് ഞാൻ പോട്ടിൻ മിക്സൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണ് മണല് ഒരേപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചകിരിച്ചോറും കുറച്ച് കമ്പോസ്റ്റും. അപ്പോൾ ഇത്രയും കൂട്ടിട്ടിട്ടാണ് കേട്ടോ ഞാൻ പോട്ട് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നട്ടത്. വേരൊക്കെ നല്ല പോലെ വന്നതിന് ശേഷം കേട്ടോ നമ്മൾ ഇത്രയും പോട്ടിൻ മിക്സ് ചേർത്തിട്ട് ഇത് നടാവുള്ളൂ. അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മളൊരു 10-25 ദിവസമൊക്കെ കഴിയുമ്പോൾ മുട്ടയുടെ തോട് പൊടിച്ചത് ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, ഇതങ്ങ് ആർത്ത് വളർന്നോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലാന്റ് വളർത്താനായിട്ട് ഒരുപാട് വെള്ളമോ വളമോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ട് ഈ ചെടീനെ അങ്ങോട്ട് വളർച്ച മുരടിപ്പിച്ച് കളയരുത്. അപ്പം നമ്മൾ നല്ലൊരു പോട്ടിൻ മിക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് കുറച്ച് മുട്ടയുടെ തോട് മാത്രം പൊടിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് വളർന്നിങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ ഇനി ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ രീതി ഒന്ന് നോക്കാം. അപ്പോൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതിൻ്റെ ഇങ്ങനെ ഒരു കട്ടിങ്സാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് ആ റൂട്ട് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ തൊട്ടടിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലൊരു ചെറിയ പീസ് മതി നമുക്ക് വലിയൊരു പ്ലാന്റാക്കി മാറ്റിയെടുക്കാനായിട്ട്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിങ്സ് നടാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്ന മണ്ണും മണലും കൂടിയാണ് കേട്ടോ. ഈ രണ്ട് കൂട്ടാണ് ഞാനിവിടെ ഒരേപോലെ എടുത്തിരിക്കുന്നത്. കാരണം വെള്ളം നല്ലപോലെ വാർന്നു പോവുകയും ചെയ്യണം. പശ പോലത്തെ മണ്ണിലൊന്നും നമ്മളിത് വെക്കരുത്. അപ്പോൾ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു കട്ടിങ്സ് നടന്നത് മണ്ണും മണലും മാത്രം ഇട്ട് കൊടുത്താണ്. ഇതിൻ്റെ വേര് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ പോട്ടിൻ മിക്സൊക്കെ കൊടുത്തിട്ട് നടാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു കട്ടിങ്സ് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കറക്റ്റ് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ലീഫ് വന്നോളൂ. കണ്ടില്ലേ, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് വാർന്നു പോകണം. അപ്പോൾ നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ തന്നെ ഇത് നടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണലുള്ള ഭാഗത്താണ് എടുത്തു വയ്ക്കേണ്ടത്. കറക്റ്റ് ഒരു മാസം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും അതിനകത്ത് കൂമ്പ് വന്ന് ലീഫൊക്കെ വന്നു തുടങ്ങിക്കോളും. എന്നിട്ട് നമ്മൾ നല്ലൊരു പോട്ടിൻ മിക്സൊക്കെ കൊടുത്ത് നടുമ്പോൾ ഇതേപോലെ ബുഷായിട്ട് വളർന്നങ്ങ് ഇറങ്ങിക്കോളും. ഇനി എല്ലാവരും വീടുകളിൽ മോൺസ്റ്റർ വെച്ചിട്ട് പിടിക്കുന്നില്ല, ഇത് ഗ്രോത്ത് ആവണില്ല എന്നുള്ള എല്ലാവരുടെയും പരാതി അങ്ങ് മാറി കിട്ടിക്കോളും. ഒട്ടുമിക്ക ആളുകളുടെയും പരാതിയാണ് ഈ മോൺസ്റ്റർ വെച്ചിട്ട് അങ്ങ് ഗ്രോത്ത് ആവുന്നില്ല എന്നുള്ളൊരു പരാതി. അതെല്ലാം മാറിക്കിട്ടുകൊള്ളും. നമ്മൾ മാസത്തിൽ ഒരിക്കലും മുട്ടയുടെ തോട് പൊടിച്ചിട്ട് കൊടുക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. 4-5 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കുക. സൺലൈറ്റ് ഒട്ടും തന്നെ വേണ്ടാത്തൊരു പ്ലാന്റാണ്. ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് തന്നെ വെച്ച് പിടിപ്പിക്കുക. ഇത്രയും കെയറിങ് മാത്രം ഇതിന് കൊടുത്താൽ മതി. ഇതിന് ഓവർ കെയറിങ് കൊടുത്ത് ഈ ചെടിയെ എല്ലാവരും കൊന്നു കളയല്ലേ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഓഫ് ചെയ്തിട്ട് അങ്ങ് ഓടിപ്പോകാതെ, ഒരു വലിയ കാര്യമൊന്നുമല്ല, ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. എന്താണെന്നല്ലേ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ. അത് തന്നെ, സബ്സ്ക്രൈബ് ബട്ടനും ബെൽ ബട്ടനും ലൈക്ക് ബട്ടനും മടി കൂടാതെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എല്ലാവരും തന്നെ പോണേ. ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണോ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, താങ്ക് യു. Burning in me.